ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ ടിപ്പ് വായിച്ചാണ്. നമ്മുടെ വീട്ടിലൊക്കെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന മാവ്, ദോശമാവ് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു സൂപ്പർ ടിപ്പ് ചെയ്യാം. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റ്നെസ് വരുത്തണം. വേറെ ചിലവുകളൊന്നും പ്രത്യേകിച്ചില്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് കുറച്ചങ്ങ് മാറ്റി വെച്ചാൽ മതി നമ്മുടെ മുഖത്തിന് വേണ്ടത്. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എൻ്റെടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ വരും. അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അങ്ങോട്ടിടുന്ന, അതായത് ഭാവിയിലേക്ക് ഞാൻ അങ്ങോട്ടിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം. ഇതാണ് നമ്മുടെ ഇതാണ് മാവ്. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് തേച്ച്, തേച്ചതിന് ശേഷം ഇത് തേക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ചിലർക്ക് പറ്റില്ല. ഈ ഭാഗത്തും കൈയിൻ്റെ ഈ ഭാഗത്തുമായിട്ട് കുറച്ച് അപ്ലൈ ചെയ്ത് ഒരു 4-5 മിനിറ്റ് നിന്നതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം മുഖത്ത് തേച്ചാൽ മതി. ഞാനിത് മുഖത്ത് തേക്കുന്ന ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിൽ ചേർക്കുന്ന കാര്യമല്ലോ അല്ലേ. ഇതിൽ പലരും പലതാണ് ചേർക്കുക. ഞാനിത് ചേർത്തിയത് ഉഴുന്നും അരിയും പിന്നെ കുറച്ച് ചോറും പിന്നെ കുറച്ച് ഉരുവയും. ഉരുവൊക്കെ നമ്മൾ മുഖത്തിന് ഏറ്റവും ബെറ്ററുള്ള സാധനമാണ്, നല്ല സാധനമാണ്. മുഖം കളർ വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ഇത് വയ്ക്കുക. പക്ഷേ അധികം ഡ്രൈ ആവരുത്. ഡ്രൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുഖം വലിയും, വലിയണത് ശരിയല്ല. അതുകൊണ്ട് പെട്ടെന്ന് അധികം ഡ്രൈ ആണതിന് മുമ്പേ മസാജ് ചെയ്തതിന് ശേഷം എടുക്കാം. ഞാനിത് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ മുഖം ഇങ്ങനെ ഏകദേശം ഇങ്ങനെ വലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്കെടുക്കാം. നല്ലോണം മസാജ് ചെയ്തിട്ട് വേണം എടുക്കാൻ. കൈ നന്നായിട്ട് നനയ്ക്കണം. കൈ നന്നായിട്ട് നനച്ചിട്ട് നല്ലോണം റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നാലഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. അപ്പോൾ ഇത് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ഫേസ് പാക്ക് എടുത്തതിന് ശേഷമുള്ള ഇത്. ഇപ്പോഴാണ് ഞാൻ തുടയ്ക്കുന്നത്. വെള്ളമുള്ള ഇതാണ്. ഇപ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ടല്ലേ. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിടുക്കുക. പ്ലെയിൻ വാട്ടറിലാണ് ഞാൻ കഴുകിയത്. കണ്ടോ, നല്ലൊരു മാറ്റം ഉണ്ടല്ലോ മൊത്തം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.